കൂട്ടി വെച്ച ചട്ടിയെ ചൂടായിട്ട് ഇത് ഞാൻ എണ്ണ ഒഴിച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. അതൊന്ന് ചൂടായിക്കോട്ടെ. ചൂടായിട്ട് എല്ലാം ഒന്ന് തീ കൂട്ടി വയ്ക്കാം. എന്നിട്ട് ഞാൻ ഇടുമ്പം ഉണ്ടല്ലോ, എപ്പോൾ എന്ത് കുക്കിംഗ് ഒരുവിധം ആകുമ്പോഴും ഞാൻ ആദ്യം ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ആദ്യം ഇടുക. കാരണം ആ എണ്ണയിൽ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ പെട്ടെന്ന് ഇറങ്ങും. സവാള ഇട്ടാൽ സവാളയുടെ വെള്ളം ഇറങ്ങിയിട്ട് വരുമ്പോൾ ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഫ്ലേവർ അത്ര കാര്യമായിട്ട് ഇറങ്ങില്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിൽ ഇതിൻ്റെ ഫ്ലേവർ കിട്ടാനായിട്ട് ഞാനിതാ ചെയ്യാറില്ല. ഞാനിങ്ങനെ ചെയ്യാറ്. ഇനി ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി സവാള ആദ്യം ഇടുന്നതോ പിടിക്കുന്നതോ ഒന്നും കുഴപ്പമില്ല. ഒരു സെക്കൻഡ് ഒന്ന് നോക്കുമ്പോഴത്തേക്ക് ഇത് വെളുത്തുള്ളി ഒരു 4-5 അല്ലി വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഉണ്ട്. അത്രയാണ് ഇപ്പോൾ ഇതിലുള്ളത്. പിന്നെ ഞാൻ ഇവിടെ കറിവേപ്പില എടുത്ത് കളയാണ്ടിരിക്കാൻ, അത് തിന്നാൻ വേണ്ടിയിട്ട് കറിവേപ്പില തീർത്തും പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതാണ് ചേർക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ മിക്സായി അതങ്ങ് കഴിക്കുമല്ലോ, നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുക. ഇനി ഞാൻ സവാള ഇതിലേക്കിടും. ഒരു 2 മീഡിയം സൈസ് സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഇടും. ഒന്ന് ഇളക്കി വയ്ക്കാം. സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയോ വഴന്ന് വരാനായിട്ട്. ഇതിനി നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായി വരണം. അതുവരെ സവാള വാട്ടണം. സവാള വഴന്നിട്ടുണ്ട്. അതിലോട്ട് അരിഞ്ഞു വെച്ചിരുന്ന 2 പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക് 2 എണ്ണം അരിഞ്ഞു വെച്ചത് ഇടുകയാണ്. ആവശ്യത്തിന് എരിവിന് വേണ്ടിയിട്ട്. പച്ചമുളകൊക്കെ ഇടുന്നത് ഓപ്ഷണലാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് പച്ചമുളക് ഇടാം. ഇല്ലെങ്കിൽ നമ്മൾ ചിക്കൻ റെസിപ്പി ആയതുകൊണ്ട് ചിക്കൻ മസാല ഇടുമ്പോൾ ഇട്ടാൽ മതി. ഓക്കെ. ഇത് നന്നായിട്ട് വഴന്ന് അതിനകത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ട് ഒരു ചെറിയ തക്കാളി, ഒരു ചെറിയ പുളിപ്പിനും ഒക്കെ കൂടി വേണ്ടിയിട്ട് അരിഞ്ഞെടുത്ത തക്കാളി ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് അതിലേക്കൊരു സ്വല്പം ഉപ്പിട്ട് കൊടുക്കണം. അത് പെട്ടെന്ന് വാടി കിട്ടും. അതൊന്ന് സോട്ടായി കുക്കാകാൻ വേണ്ടിയിട്ട് ഒരു സ്വല്പത്തിന് ഉപ്പ് ഇടുന്നുള്ളൂ. കാരണം ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്നത് ഗ്രില്ല് ചെയ്ത ചിക്കൻ, ഗ്രില്ലല്ല, ചാർക്കോള് ചിക്കൻ ആയിരുന്നു. അതിൽ ബാലൻസ് വരുന്നത് വെച്ചിട്ടാണ് നമ്മൾ ചട്ടി പത്തിരി ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ അതിൽ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതനുസരിച്ചല്ലേ ഉപ്പ് ചേർക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതിലൊക്കെ കുറേശ്ശെ ഉപ്പ് ചേർത്ത് വന്നിട്ട് ലാസ്റ്റ് നമുക്ക് നോക്കാം എത്രത്തോളം ഉണ്ട് ഉപ്പ്. അപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ചേർക്കേണ്ട മസാലപ്പൊടികൾ: മഞ്ഞൾപ്പൊടി ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 1.5 സ്പൂൺ ചിക്കൻ മസാല, ടീസ്പൂണാണ് എല്ലാം എടുത്തിരിക്കുന്നത്. 1.5 സ്പൂൺ ചിക്കൻ മസാല, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല.
ഇത്രയും ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിക്കുവേ. പൊടി നന്നായിട്ട് മൂപ്പിക്കാനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് മസാല നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഇത് കണ്ടോ, ഞാൻ ആ ചാർക്കോൾ ചിക്കൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ബോണൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരല്പം നേരം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 2 സ്പൂൺ അല്ലെങ്കിൽ 1 കപ്പ് വെള്ളത്തോളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് യോജിക്കണം. ഈ ചിക്കനിലേക്ക് ഈ മസാല മുഴുവൻ പിടിക്കാൻ പാകത്തിന് ആക്കുന്നു. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഞാനിനി ഇത് ഞാൻ ആ 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. മസാല എല്ലാം ചിക്കനിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഇളക്കി വെച്ചിരിക്കുക. അതൊന്ന് മൂടി വെച്ചിട്ട് അതൊന്ന് പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പോയി ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തിക്കുള്ള പ്രോസസ്സിങ് നോക്കാം. ഞാൻ നേരത്തെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ ചപ്പാത്തി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഉള്ള പാകം ഇങ്ങനെ. അപ്പം അത് ഒന്നുകൂടി നന്നായിട്ട് കുഴച്ച് എടുത്ത് ബോളുകളാക്കി, ആവശ്യം വലിപ്പത്തിന് വേണ്ട ബോളുകളാക്കി സെറ്റ് ചെയ്ത് പൊടിയിൽ വെച്ച് പലകയിൽ പരത്തിയെടുക്കണം. ചപ്പാത്തി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് എനിക്കറിയാം, എല്ലാവർക്കും അറിയാം ചപ്പാത്തി ഉണ്ടാക്കാൻ. അപ്പോൾ പ്രത്യേകിച്ച് ഞാനിനി അതിൻ്റെ ഇത്ര കപ്പ് വെള്ളം, ഇത്ര കപ്പ് മാവ്, ഉപ്പ് എന്നൊന്നും പറഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് മാവെടുത്ത് ഉപ്പ് ഇട്ട് മാവിൽ കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളത്തിലാണ് ഞാനിത് കുഴച്ച് വച്ചിരിക്കുന്നത്. കുറച്ച് 1/2 മണിക്കൂർ വെച്ചിട്ടുണ്ട്. വച്ചതിന് ശേഷം ആണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള ഉരുളകളാക്കി ഉരുട്ടി മാവിൽ മുക്കി വെച്ചതാണ്. ഇനിയിപ്പം ഞാൻ ചപ്പാത്തി പരത്താനായിട്ട് പോവുകയാണ്. ചപ്പാത്തി പരത്താൻ എൻ്റെ കയ്യിൽ ചപ്പാത്തിയുടെ കോല് എവിടെയാണെന്ന് കണ്ടില്ല. അപ്പോൾ കഴുകി വെച്ചതാണ്, എവിടെയോ കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം പെട്ടെന്നുള്ള അത്യാവശ്യം നോക്കിയപ്പോൾ അത് കണ്ടില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെയും കാണിച്ചു തരണമല്ലോ നിങ്ങൾക്ക്. കുപ്പി കൊണ്ടും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. ഇത് കുപ്പിയാണ്. ഈ കുപ്പി വെച്ചിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ചപ്പാത്തി പരത്തുന്ന ഒന്ന് കാണിക്കാം. ഇങ്ങനെ എനിക്ക് ആവശ്യം ഉള്ള അത്രയും ചപ്പാത്തി ഞാൻ പരത്തിയെടുക്കും കേട്ടോ. മുഴുവൻ ചപ്പാത്തിയും പരത്തുന്നത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കും, ഒത്തിരി ലെങ്തി ആയിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ ആവശ്യം വരണില്ലല്ലോ. അപ്പോൾ ഞാൻ അത്യാവശ്യം എല്ലാവർക്കും ചപ്പാത്തി പരത്താനും ചപ്പാത്തി ഉണ്ടാക്കാനും എല്ലാം അറിയാം. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യണേന്ന് ഒന്ന് കാണിച്ചു തരുന്നു. കുപ്പിയുണ്ട്. ഇത് മുമ്പേ 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മിക്സ്. ഇത് കണ്ട, ഇത് നന്നായിട്ട് വറ്റി അത് മിക്സായി എല്ലാ മസാലയെല്ലാം ചിക്കനിലോട്ട് പിടിച്ച്
ആയി വന്നിട്ടുണ്ട്, അടിക്ക് ചെറുതായിട്ട് പിടിക്കുന്നത്. അപ്പം ഞാൻ അതിനിടയ്ക്കാണ് പോയി ചപ്പാത്തിക്ക് കുഴയ്ക്കുകയും പരത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. നിങ്ങളത് കണ്ടല്ലോ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഇത്തിരി മല്ലിയില കൂടി ഇട്ട് ഇതങ്ങ് മാറ്റി വയ്ക്കുക, തീ ഓഫ് ചെയ്ത്. ഓക്കെ, എനിക്ക് ഇത്തിരി മല്ലിച്ചപ്പൊക്കെ കൂടുതൽ എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ കൂടുതൽ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇട്ടോളുക, അതല്ല ഇഷ്ടമില്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇതിട്ട് ഇളക്കി വാങ്ങി വെക്കുക ഞാൻ കേട്ടോ. തീ ഓഫ് ചെയ്ത് അതങ്ങ് മാറ്റി, എന്നിട്ട് ചപ്പാത്തി ബാക്കിയിൽ ചുട്ടെടുക്കാം. ചപ്പാത്തി പരത്തി ഇനി ചുട്ടെടുക്കാം. ആദ്യം ചെറിയ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ രണ്ട് വശവും ഒരു 2 സെക്കൻഡ് വീതം വെച്ച് രണ്ട് വശവും തിരിച്ചും മറിച്ച് എടുക്കുക. അതിനുശേഷം ഇത്തിരി ഫ്ലെയിം കൂട്ടി വെച്ചാൽ അത് പൊങ്ങി കിട്ടും. ചപ്പാത്തി ഇങ്ങനെ ഇത് കണ്ടോ, ഒറ്റ പൊങ്ങലിൽ പൊങ്ങി വരും. നമ്മൾ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അത് ഈ ചപ്പാത്തി ഇപ്പം നല്ല സോഫ്റ്റായ ചപ്പാത്തി ആയിരിക്കും. ഇത് കണ്ട പൊങ്ങി വന്നു. ഓക്കെ, ചപ്പാത്തി നമുക്ക് എടുക്കാം. ഇതാണിപ്പോൾ ചുട്ടെടുത്ത ചപ്പാത്തി. ഇങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തികൾ കൂടി ഞാൻ ചുട്ടെടുക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ 3 മുട്ട ഇതിലോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഈ മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് എടുക്കുകയാണ്. ഈ മുട്ട എന്തിനാണെന്ന് വെച്ചാൽ ഈ മുട്ടയ്ക്കകത്ത് വേണം ഇനി നമുക്ക് ചപ്പാത്തി മുക്കി എടുത്ത് വയ്ക്കാനായിട്ട്. മുക്കി വേണം നമുക്ക് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇത് നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പാല് കൂടി ആഡ് ചെയ്യും ഞാൻ. അളവ് വേണോ? വേണ്ടല്ലേ, ഒഴിക്കുവാണോ? അളവ് വേണം. ഇതിൽ ആവശ്യത്തിൽ പാലൊഴിക്കുക ഞാൻ. ഓക്കെ, ഉണ്ടാക്കാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആ കുക്കറിൻ്റെ അടിയിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് തടവി കൊടുക്കാം. കുറച്ച് എണ്ണ തടവി നല്ലതുപോലെ എല്ലായിടത്തും, കാരണം ഇത് നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ്. പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാൻ. ഇത് നോൺ സ്റ്റിക്ക് പാത്രമൊന്നും അല്ലല്ലോ. നോൺ സ്റ്റിക്ക് ആണേലും എണ്ണ തടവി കൊടുക്കുന്നത് നല്ലത്. ഞാനിപ്പോൾ കുക്കറിൽ ഉണ്ടാക്കുന്ന, നിങ്ങൾക്ക് സോസ് പാൻ പോലുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ പിടിയുള്ള ഏത് പാത്രത്തിലും ഇത് ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ വേവിച്ചെടുക്കണ സമയം എപ്പോഴും ചപ്പാത്തി പരത്തി ചുട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മിക്സ് ചെയ്ത് എഗ്ഗിലോട്ട് മുക്കി എടുത്ത് വയ്ക്കുമ്പോൾ പറയാം എത്ര ചപ്പാത്തി എടുത്തു എങ്ങനെയൊക്കെയാണെന്ന്. ഓക്കെ, ഇത് എഗ്ഗും പാലും ആവശ്യത്തിന് സോൾട്ടും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ മിക്സിനകത്ത് ഇടാനുള്ള ഫില്ല് ചെയ്യാനുള്ള ചിക്കൻ ചാർക്കോളിൻ്റെ അതിൻ്റെ കൂട്ടും എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം
ഒരു ചപ്പാത്തി എടുത്ത് ഇതിൽ നന്നായിട്ട് മുക്കുക. നല്ലതുപോലെ മുക്കി എടുക്കുക. മുക്കിയെടുത്ത് ഈ കുക്കറിലേക്ക് വച്ചു കൊടുക്കുക. വച്ചതിന് ശേഷം നമ്മൾ കുറച്ച് കൂട്ടെടുത്ത് ഇതേപോലെ കൂട്ട് വയ്ക്കുമ്പോൾ അതാ ഞാനിപ്പം വെച്ചപ്പോൾ അറിയാണ്ട് പോയതുപോലെ ഒത്തിരി സൈഡിലോട്ട് പോകാൻ പാടില്ല കേട്ടോ. അധികം സൈഡിലോട്ട് പോവാതെ നമ്മൾ ഇതിനകത്ത് ഫില്ല് ചെയ്യുക. ഇതേപോലെ ഫില്ല് ചെയ്യുക. നേരത്തെ ചെയ്തതുപോലെ അടുത്ത ചപ്പാത്തിയും എഗ്ഗിൽ മുക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് മിശ്രിതം ഇതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി വയ്ക്കും. 7 ചപ്പാത്തി ഈ മുട്ടയുടെ കൂട്ട് മിശ്രിതത്തിൽ മുക്കി അതിനകത്ത് ചിക്കൻ ഫില്ലിങ്സ് വെച്ചിട്ട് 7 ചപ്പാത്തിയോളം ഞാൻ അടുക്കി കുക്കറിൽ വച്ചിരിക്കുന്നതാണ് ഇത്. അതിലേക്ക് ബാക്കി വന്നിരിക്കുന്ന മുട്ടയുടെ മിശ്രിതം ഞാൻ ഒഴിച്ചു കൊടുക്കുക. മുട്ടയുടെ ബാലൻസ് ഉള്ള മുട്ടയുടെ മിശ്രിതം ഇതേപോലെ ഒഴിച്ച് ഇത് ഫില്ലായി വരണം കേട്ടോ. എന്ന് വെച്ചെന്നാൽ ചപ്പാത്തി മുങ്ങി വരണം. ചപ്പാത്തിയുടെ എഡ്ജുകളെല്ലാം എൻ്റെ ചപ്പാത്തിയുടെ എഡ്ജൊക്കെ മുങ്ങിക്കിടപ്പുണ്ട്. അങ്ങനെ മുങ്ങിയിട്ട് വരണം. ഞാനിനി ഇത് അടപ്പ് വെച്ച് ലോക്ക് ചെയ്യുവാണ്. ലോക്ക് ചെയ്തിട്ട് ഞാനൊരു 24 മിനിറ്റോളം വെയിറ്റ് ഇടണം. 24 മിനിറ്റോളം ഞാൻ ഒരു പാത്രം ഇത് എടുത്ത് വെക്കണം. ഇത് വെച്ചിട്ടുണ്ട്. ഞാനൊരു തവ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചൂടാക്കിയതിന് ശേഷമാണ് കുക്കർ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിൽ വെക്കും. അത് ഒരു 20 മുതൽ 25 മിനിറ്റ് വരെ വയ്ക്കും. ലോ ഫ്ലെയിമിലാണ് വയ്ക്കുന്നത് കേട്ടോ. വെയിറ്റ് കുക്കറിന് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് 25 മിനിറ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് കാണാം ഇതെങ്ങനെയുണ്ടെന്ന്. ഞാൻ ചെയ്തപ്പോൾ ഉണ്ടല്ലോ മുട്ടയുടെ മിശ്രിതം ഇത് കണ്ട ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇത്രയും വിട്ടിൽ വന്നു. എന്തായിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ പാത്രത്തിൻ്റെ വലിപ്പം വളരെ വലുതായിരുന്നു, ചപ്പാത്തി ചെറുതും. അപ്പം അതിന് പകരം നിങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചപ്പാത്തിക്ക് കറക്റ്റ് സൈസിലുള്ള പാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ, ഒരു അല്പത്തിന് വലിപ്പമുള്ള പാത്രം എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ബാക്കി വരുന്ന മിശ്രിതം ഒഴിക്കുമ്പോൾ, മുട്ടയുടെയും പാലിൻ്റെയും അടിച്ചു വെച്ച മിശ്രിതം ഒഴിക്കുമ്പോൾ അത് ഈ ചപ്പാത്തിക്ക് പുറത്തൂടെ കവർ ചെയ്ത് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഇത് മനസ്സിലാവുകയില്ല, എന്താ ഇങ്ങനെ ചപ്പാത്തിയാണെന്ന് ഒന്നും മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ഇതിന് പുറത്തൂടെ കവർ ചെയ്ത് വരണം. ഇതിപ്പോൾ അങ്ങനെ കവർ ചെയ്ത് വരാത്തത് കൊണ്ടാണ് ചപ്പാത്തി തെളിഞ്ഞ് കാണുന്നത്.